Dear brothers and sisters, I welcome you to this Holy Eucharist. Today we are celebrating the feast of St. Anthony's relic, and we are praying for you too. We have the main celebrant, Reverend Father Ibn Sebastian, CST, from Calicut. The priest from the St. Anthony's, welcome him, and the other two celebrant priests who are come here to celebrate the Mass. I wish you a happy feast, and may the St. Anthony intercede all your prayers and needs. Thank you. As a mark of respect and welcome, I want to present the candle to the main celebrant. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു,
എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്കും ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലുന്നിവർ താഴ്മയാ. ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ. സർവ്വേകശക്തനാം ദൈവമേ, ആദരാമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാതേവസൂനുവേ, കർത്താവാം യേശുക്രിസ്തുവേ, ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു. ദൈവത്തിൻ കുഞ്ഞാടേ, താരനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൽ പാവനേ അന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാവനേ അന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നിർമ്മലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ, നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു കാലികനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈകാദൈവമഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, സംശുദ്ധതയും ആത്മാർത്ഥതയും നിറഞ്ഞ ഹൃദയങ്ങളിൽ വസിക്കുമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങ് വസിക്കാൻ തിരുമനസ്സാകുന്ന ഇപ്രകാരമുള്ളവരെ പോലെയാകുവാൻ അങ്ങേ കൃപയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ഒന്നാം വായന പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തപൂർവ്വം പ്രവർത്തിക്കണമെന്നോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അഗ്നിയും ജലവും അവിടെ നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് എടുക്കാം. ജീവനും മരണവും മനുഷ്യൻ്റെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളത് അവൻ ലഭിക്കും. കർത്താവിൻ്റെ ജ്ഞാനസ്ഥമാണ്. സർവശക്തനും സർവജ്ഞനും അവിടുന്ന് കർത്താവ് തൻ്റെ ഭക്തരെ കടാക്ഷിക്കുന്നു. മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തിയും അവൻ അറിയുന്നു. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അപവാദം കൊടുത്തിട്ടുമില്ല. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാന്മാർ. കർത്താവിന്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാന്മാർ. അപകടമായ മാർഗത്തിൽ ചരിക്കുന്നവൻ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങേ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങേ ചട്ടങ്ങൾ പാലിക്കുന്നെങ്കിൽ ഞാൻ സ്ഥിരതയുള്ളവൻ ആയിരുന്നെങ്കിൽ. കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാന്മാർ. കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാന്മാർ. ഞാൻ ജീവിക്കുന്നത് അങ്ങേ വചനം അനുസരിക്കാനും ഈ ദാസന്റെ മേൽ കൃപ ചൊരിയണമേ. അങ്ങേ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. കർത്താവിന്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാന്മാർ. കർത്താവേ, അങ്ങേ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാൻ അത് പാലിക്കും. ഞാൻ അങ്ങേ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അത് അനുസരിക്കുവാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. കർത്താവിന്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാന്മാർ. രണ്ടാം വായന. കൊരിന്തോസുകാർക്ക് എഴുതിയ 1-ാം ലേഖനം. എന്നാൽ പക്വമതികളോടാണ് ഞാൻ വിജ്ഞാനം പ്രസംഗിക്കുന്നത്, പക്ഷേ ലൗകിക വിജ്ഞാനമല്ല. ഈ ലോകത്തിൻ്റെ നോഷോന്മുഖരായ അധികാരികളുടെ വിജ്ഞാനവുമല്ല. രഹസ്യവും നിഗൂഢവുമായ ദൈവത്തിൻ്റെ വിജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് നമ്മുടെ മഹത്വത്തിനായി യുഗങ്ങൾക്ക് മുൻപ് തന്നെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഈ ലോകത്തിൻ്റെ അധികാരികളും ആർക്കും അത് ഗ്രഹിക്കാൻ സാധിച്ചിട്ടില്ല. സാധിച്ചിരുന്നെങ്കിൽ മഹത്വത്തിൻ്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിച്ചവർക്കായി സജ്ജീകരിച്ചിരിക്കുന്ന കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുകയോ ചെയ്യാത്ത നിയമമാണത്. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു.
കർത്താവിൻ്റെ വചനമാണ് നാം കേട്ടത്. ദൈവത്തിന് നന്ദി. കർത്താവ് നിങ്ങളോട് കൂടെ. അങ്ങേ ആത്മാവോടുകൂടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്ന് കർത്താവേ, അങ്ങേക്ക് മഹത്വം. അധ്യായം 5 വചനങ്ങൾ 17 മുതൽ 37 വരെ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തീകരിക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയോ ഫരിസേയരുടെയോ നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്ത് പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വിട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലത്ത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞുകളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുത്തുകയാണ്. വലത്തുകരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരത്തെറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുത്തുന്നതാണ്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപാത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം നടത്തുന്നു. വ്യാജമായി ആണയിടരുത്. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയോ അരുത്. സ്വർഗത്തിനെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ട് അരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ടും അരുത്, അത് മഹാരാജാവിൻ്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ട് ആണയിടരുത്, അതിലെ ഒരു മുടിയ ഇട വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ വാക്ക് അതെ എന്നോ അല്ല എന്നോ ആയിരിക്കട്ടെ.
ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്കു സ്തുതി. മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ വൈദികരെ, സ്നേഹമുള്ള സിസ്റ്റർ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആദ്യമേ ആശംസിക്കുകയാണ്. പാതുവാക്കാരനെങ്കിലും മലയാളികളുടെ ആധ്യാത്മിക ജീവിതത്തിൽ വലിയ സ്ഥാനമുള്ള വിശുദ്ധനാണ് അന്തോനീസ് പുണ്യവാളൻ. നമ്മുടെയൊക്കെ ചെറുപ്പം മുതൽ ഈ വിശുദ്ധനോട് വലിയ ഭക്തിയും ആദരവും കാണിച്ചാണ് നമ്മളൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. ചെറുപ്പത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാതെ പോയാലൊക്കെ നമ്മുടെ പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെ വിശുദ്ധ അന്തോനീസിനോട് പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജീവിച്ചിരുന്നപ്പോൾ ഇത്രയേറെ അത്ഭുതങ്ങൾ ചെയ്ത വേറൊരു വിശുദ്ധനില്ല. അദ്ദേഹത്തിൻ്റെ കാലശേഷവും ആ അത്ഭുതങ്ങൾ ഇന്നും തുടരുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുക. നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അത് ആഘോഷം മാത്രമാകാതെ ഈ വിശുദ്ധൻ നമ്മൾക്ക് മുമ്പിൽ വയ്ക്കുന്ന ചില മാതൃകകളെ ധ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ അന്തോനീസിൻ്റെ രൂപത്തിലേക്കൊന്ന് നോക്കിയാൽ നമുക്കറിയാം, അന്തോനീസിൻ്റെ കയ്യിൽ ഒരു ഉണ്ണീശോയുണ്ട്, ദൈവവചനമുണ്ട്, പിന്നെ തളിർത്ത ഒരു ചെടി കാണുന്നുണ്ട്. അതിന് വലിയൊരു ആത്മീയ സന്ദേശമുണ്ട്. അതായത് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനും ദൈവവചനത്തിനും പ്രാധാന്യം കൊടുത്താൽ അവൻ്റെ ജീവിതം തളിർത്ത് പൂക്കും എന്നുള്ളതാണ്. അന്തോനീസിൻ്റെ ഏത് രൂപത്തിലും ഉണ്ണീശോയെ എടുത്തുകൊണ്ടാണ് നിൽക്കുക. നമ്മളും ഓരോ ക്രൈസ്തവൻ്റെ ജീവിതത്തിലും ഇതുപോലെ ക്രിസ്തുവിനെ വഹിക്കുന്നവരാകണം എന്ന് അന്തോനീസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, പഴയ നിയമത്തിൽ വാഗ്ദാന പേടകവുമായിട്ടാണ് ഇസ്രായേൽക്കാർ നടക്കുക. അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം അവരെവിടെയൊക്കെ പോയാലും കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. ഈശോ തന്നെ പറയും, നിങ്ങൾ തന്നെയാണ് ദൈവത്തിൻ്റെ ആലയം. ഓരോ അപ്പോസ്തലൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടി. അതുകൊണ്ടാണ് ചില വിശുദ്ധരെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്ന സക്രാരികൾ അല്ലെങ്കിൽ ജീവിക്കുന്ന സക്രാരികൾ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മളും ധ്യാനിക്കേണ്ടത് എത്രമാത്രം നമ്മൾ ഈ ക്രിസ്തുവിനെ വഹിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പണ്ടൊരു ആശ്രമങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ആശ്രമത്തിൻ്റെ അധിപന് ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല. അവസാനം അദ്ദേഹം ഒരു ഗുരുവിൻ്റെ അടുത്തെത്തുകയാണ്. അപ്പം ഗുരു എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇവരെ ഓരോ ആശ്രമങ്ങളെ ഇൻഡിവിജ്വലായിട്ട് വിളിച്ചിട്ട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ അവരോട്, നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ്. അങ്ങനെ ഓരോരുത്തരെയും പറഞ്ഞ് കടന്നുപോയി. അവരുടെ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കപ്പെട്ടു. എന്താണ് കാരണം? അവരിൽ ഒരാൾ ക്രിസ്തുവാണെങ്കിൽ പിന്നെ പഴയ രീതിയിൽ പെരുമാറാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്കും ഉണ്ടാകേണ്ട ഒരു വലിയ ക്വാളിറ്റിയാണ് ക്രിസ്തുവിനെ വഹിക്കുന്നവരാവുക എന്നുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ എന്താണോ വേണ്ടത് അതൊഴികെ ബാക്കിയെല്ലാം നമ്മളും നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുക. സമ്പത്ത്, പ്രശസ്തി, അധികാരം, അറിവ്, ഇവയൊക്കെ നമ്മൾ ക്രിസ്തുവിനേക്കാൾ കൂടുതൽ ജീവിതത്തിൽ കൊടുക്കുമ്പോഴാണ് വലിയൊരു അപകടം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് നമ്മൾ മറക്കരുത്. പുണ്യവാളിനെ പോലെ ക്രിസ്തുവിന് വേണ്ടി ഒരു പ്രാധാന്യം കൊടുത്താൽ ക്രിസ്തു നമ്മളെ മറക്കില്ല, അല്ലെങ്കിൽ ദൈവം നമ്മളെ വളർത്തുമെന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ടാണല്ലോ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾ എൻ്റെ നാമത്തിൽ കൊടുത്താൽ ദൈവം അതിന് വില കൽപ്പിക്കുമെന്ന് പറയുക. ഇത് പറയുമ്പോൾ ഞാൻ CST സന്യാസ സഭാംഗമാണ്. ഞങ്ങളുടെ മധ്യസ്ഥ വിശുദ്ധ കൊച്ചുത്രേസ്യയാണ്. വെറും 24 വയസ്സേ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ. 15ാമത്തെ വയസ്സിൽ കർമ്മല മഠത്തിൽ പ്രവേശിച്ച് പിന്നെ ഒരിക്കലും കർമ്മല മഠത്തിൻ്റെ പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷെ അവളാണ് ഇന്ന് അഖില ലോക മിഷൻ മധ്യസ്ഥയായത്. നമ്മുടെയൊക്കെ സാധാരണ അറിവിൽ വെച്ച് ചിന്തിച്ചാൽ ആരാണ് മിഷൻ മധ്യസ്ഥയാകേണ്ടത്? ഫ്രാൻസിസ് സേവ്യറെ പോലെയൊക്കെ ഓടി നടന്നവരാണ്. പക്ഷേ അവരേക്കാൾ കൂടുതൽ ആ മഠത്തിലിരുന്ന് മിഷണറിമാർക്ക് വേണ്ടി, മിഷൻ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് ദൈവമാണ് അവളെ ഉയർത്തിയത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധൻ നമ്മളോട് ചോദിക്കുന്നത്, നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ക്രിസ്തുവിന് എത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ക്രിസ്തുവിനെ എത്രമാത്രം എടുത്തുയർത്തിക്കൊണ്ടാണ് നമ്മൾ നടക്കുക. രണ്ടാമതായിട്ട് വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഒരു പുണ്യമാണ് ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി. നമുക്കറിയാം, അത്ഭുതം നമുക്കറിയാം. ഒരു കോവർക്കഴുതി അഴിച്ചു വിടുമ്പോൾ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം അന്തോനീസ് പറയുകയാണ്, അത് ഭക്ഷണം കഴിക്കാതെ, ഒരാഴ്ച ഭക്ഷണം കഴിക്കാതെ കഴുതിയെ അഴിച്ചു വിട്ടാലും ദിവ്യകാരുണ്യത്തിന് മുമ്പിലെത്തുമ്പോൾ അത് കുമ്പിട്ടിട്ടേ അത് ഭക്ഷണം കഴിക്കാൻ പോകൂ എന്നുള്ളതാണ്. അത് അപ്രകാരം സംഭവിക്കുകയാണ് ചെയ്തത്.
ഞാനിപ്പോഴും വിചാരിക്കാറുണ്ട് ആ വിശുദ്ധൻ എന്ത് ധൈര്യത്തിലാണ് ഇതുപോലൊരു ചലഞ്ച് ഏറ്റെടുത്തത് എന്നുള്ള. ഇന്ന് പോലും നമുക്ക് തന്നാൽ പോലും നമ്മൾ ആ ചലഞ്ച് ഏറ്റെടുക്കുമോ? നമ്മളപ്പോൾ പറയും ഓ ഒരു സാധ്യതയില്ല, കാരണം മൃഗങ്ങൾക്കൊന്നും അറിയില്ല. നമ്മൾ നോക്കുന്നത് മൃഗത്തിലേക്കാണ്. പക്ഷേ ഈ മനുഷ്യൻ നോക്കിയത് ദിവികാരുണ്യത്തിൻ്റെ ശക്തിയിലേക്കാണ് എന്നുള്ളതാണ്. കാരണം ദിവികാരുണ്യം അത്രമേറെ ശക്തിയുള്ളതാണ്. ക്രിസ്തു ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ഭൂമിയിൽ പ്രവർത്തിച്ചു. ആ അത്ഭുതങ്ങളൊക്കെ ക്രിസ്തുവിന് ഒരു വാക്ക് മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു വാക്ക് അല്ലെങ്കിൽ ഒന്ന് മനസ്സ് വിചാരിച്ച് നടക്കും. പക്ഷേ ദിവികാരുണ്യം അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അങ്ങനെയല്ല ഉണ്ടായത്. മറിച്ച് ക്രിസ്തു തൻ്റെ ജീവിതം അർപ്പിച്ചുകൊണ്ടാണ് ചെയ്തത്. ദൈവശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ അന്ത്യത്താഴ വേളയിൽ ഈശോ അപ്പവും വീഞ്ഞും എടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. മണിക്കൂറുകൾക്ക് ശേഷം ആ പറഞ്ഞ രീതിയിൽ ഈശോ കാൽവരിയിൽ ബലിയർപ്പിച്ചു എന്നുള്ളതാണ്. ഇതാണ് ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയെന്ന് നമ്മൾ മറന്നു പോകരുത്. നിർഭാഗ്യവശാൽ വിശുദ്ധ കുർബാന എന്ന് പറയുക നമുക്ക് കുറേ പ്രാർത്ഥനകളും പാട്ടുകളും അല്ലെങ്കിൽ കുറേ ഒത്തുചേരലും ഒക്കെ മാത്രമായിട്ട് ഒതുങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് ഓരോ വിശുദ്ധ ബലിയിലും നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇത് വയ്ക്കുന്ന വെല്ലുവിളികൾ നമ്മൾ മറന്നു പോകരുത്. തീർച്ചയായിട്ടും ഓരോ വിശുദ്ധ ബലിയിലും നമ്മൾ പറയുന്നുണ്ട്, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. ഇത് കഴിഞ്ഞ് ഈ ദിവ്യബലി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടാനുള്ള വലിയൊരു ആഹ്വാനം ഓരോ വിശുദ്ധ ബലിയും നമ്മളോട് പറയുന്നുണ്ട്. വിശുദ്ധ മദർ തെരേസയൊക്കെ എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിച്ചിട്ടാണ് തിരുവോരങ്ങളിലേക്ക് ഇറങ്ങിയത്. അതായിരുന്നു ക്രിസ്തീയ ആത്മീയത എന്ന് മറക്കരുത്. അതുകൊണ്ട് ഈ പുണ്യവാളൻ നമ്മളെയും ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയിലുള്ള ഭക്തി, വിശ്വാസം കൂട്ടുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ള ഒരു ചിന്ത വിശുദ്ധൻ നമുക്ക് നൽകുന്നത് അഴുകാത്ത നാവാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധൻ്റെ നാവ് അഴുകാത്തത്? കാരണം അത്രയേറെ ദൈവവചനം പ്രസംഗിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കടൽ തീരത്ത് മത്സ്യങ്ങൾ പോലും എഴുന്നേറ്റ് നിൽക്കുമായിരുന്നുവെന്നാണ് പറയുക. സഭയിലൊക്കെ ഏത് മാനസാന്തരപ്പെട്ട ആൾക്കും അവരുടെയൊക്കെ ജീവിതം മാറ്റിമറിച്ചത് ദൈവവചനം കൊണ്ടാണ്. ഫ്രാൻസിസ് സേവ്യർ ആണെങ്കിൽ നിങ്ങൾ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? അല്ലെങ്കിൽ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ സഹോദരന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നുള്ള വചനങ്ങളൊക്കെ ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഷപ്പുമാരൊക്കെ അവരുടെ ആപ്തവാക്യമായിട്ട് ഓരോ ദൈവവചനം എടുക്കാറുണ്ട്. ഞങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഏറ്റെടുക്കാറുണ്ട്. ഓരോ പട്ടം കിട്ടുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ദൈവവചനം. എനിക്ക് തോന്നുന്നു ഓരോ ക്രൈസ്തവനും ഉണ്ടാകേണ്ടതാണ്. ഏറ്റവും നമ്മുടെ ഓരോരുത്തരുടെ മോട്ടോയായിട്ടൊരു ദൈവവചനം നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് സ്വീകരിക്കണം. നമുക്ക് ആ വചനമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് എപ്പോഴും സാധിക്കേണ്ടതുണ്ട്. സാധാരണ കത്തോലിക്ക വിശ്വാസികളെക്കുറിച്ചുള്ള വലിയൊരു നെഗറ്റീവ് എന്ന് പറയുക ദൈവവചനത്തിലുള്ള ആഴമില്ലായ്മയാണ്. നമ്മളാരും ഒരു ദിവസം നിങ്ങൾ ചിന്തിക്കുക, 24 മണിക്കൂറാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളൊരു 5 മിനിറ്റ് പോലും ദൈവവചനം ശ്രവിക്കാൻ പലപ്പോഴും ചിലവഴിക്കാറില്ല. മാക്സിമം വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോഴും അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്കുമുള്ള ഒരു 5 മിനിറ്റ് നമ്മൾ കേൾക്കാറുള്ളൂ. എന്നാൽ നിങ്ങൾ ചിന്തിച്ചോ, മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ എത്രമാത്രമാണ് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. ഒത്തിരി ദൈവവചനം കാണാപ്പാഠം പഠിക്കുകയും ബൈബിൾ മുഴുവൻ കാണാപ്പാഠം പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ മറക്കരുത്, അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ആഴത്തിൽ കുഴിച്ച് ഭവനം പണിതവൻ നിലനിൽക്കും. അത് ദൈവവചനത്തെക്കുറിച്ചാണ് പറയുക. ഒരു തമാശ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പണ്ട് ഒരു അച്ചായൻ്റെ വീട്ടിലൊരു പന്തക്കൊസ്തിലെ പാസ്റ്റർ കയറി ചെന്നപ്പം അച്ചായന് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ബൈബിളുമായിട്ട് കയറി ചെന്നേ, എന്നാലും വന്നതല്ലേ ബൈബിളുമായിട്ട് വന്നതല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ കയറ്റി ഇരുത്തി. അപ്പോൾ അദ്ദേഹം കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി അച്ചായനോട്. അച്ചായൻ ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, എങ്കിലും കേൾക്കാമെന്ന് വിചാരിച്ച് ചോദിച്ചു. അച്ചായനോട് ചോദിച്ചു, പരിശുദ്ധ അമ്മയ്ക്ക് ഔസേപ്പ് പിതാവിനും ഈശോയെ കൂടാതെ വേറെ മക്കളുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം ചാടി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഒറ്റ മകനുണ്ടായിരുന്നുള്ളൂ, ഈശോ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പരിശുദ്ധ അമ്മ അമലോദ്ഭവയാണെന്നൊക്കെ പുള്ളി അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സുവിശേഷം എടുത്തിട്ട് വായിച്ചു, യേശുവിൻ്റെ സഹോദരന്മാർ ഇവരായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുക. സെമിയോൻ എന്നൊക്കെ പറഞ്ഞ് 3-4 പേരുടെ പേര് പറയുന്നുണ്ട്. അപ്പോഴാണ് അച്ചായന് ഇങ്ങനെ സംഭവം ഉണ്ടോ എന്നുള്ളത് തന്നെ മനസ്സ് വിചാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുറേ ചോദ്യം ചോദിക്കാൻ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട്. അപ്പം ആദ്യമൊക്കെ പുള്ളി ഇങ്ങനെ പിടിച്ചൊക്കെ നിൽക്കാൻ നോക്കി, രക്ഷയില്ല. പുള്ളിക്ക് നല്ല അറിവുള്ളത് കൊണ്ട് വീണ്ടും ചോദ്യങ്ങളുടെ എണ്ണം കൂടിയപ്പോഴത്തെ അച്ചായന് ദേഷ്യം കയറാൻ തുടങ്ങി. അവസാനം അച്ചായൻ പറഞ്ഞു, അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഔസേപ്പ് പിതാവിനും മാതാവിനും യേശുവെ കൂടുതൽ മക്കളുണ്ടെങ്കിലും ഇല്ലേലും അവരല്ലേ ചെലവിന് കൊടുക്കുന്നത്, തനിക്കും എനിക്കും ഇത് ബാധിക്കുന്ന കാര്യമല്ലല്ലോ, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്ന് തമാശയായിട്ട് പറയാറുണ്ട്. ഇതൊരു തമാശയാണെങ്കിലും നമ്മുടെ ക്രൈസ്തവരായ നമ്മൾക്ക് ഈ ദൈവവചനത്തിലുള്ള ആഴം കുറവെന്നുള്ളത് വലിയൊരു സത്യമാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വിശുദ്ധനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് ദൈവവചനത്തിൽ കൂടുതൽ ആഴപ്പെടാനുള്ള
കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഇന്ന് കാലം മാറിയതനുസരിച്ച് ദൈവവചനം പഠിക്കാനുള്ള ഒത്തിരിയേറെ അവസരങ്ങൾ നമുക്കുണ്ട്. ലോഗോസ് ക്വിസ് ഉണ്ട് ഇന്ന്, അല്ലെങ്കിൽ ബൈബിൾ എഴുതുന്നവരുണ്ട്, അല്ലെങ്കിൽ ബൈബിൾ ക്ലാസ്സുകളുണ്ട്, അല്ലെങ്കിൽ ഓൺലൈനായിട്ടുണ്ട്. ഇന്ന് അതുപോലെ തന്നെ ഒത്തിരി അൽമാര് അച്ഛന്മാരൊക്കെ ഒത്തിരി ടോക്കുകൾ നമ്മുടെ പ്രധാനപ്പെട്ട പ്രീച്ചേഴ്സൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി സാധ്യതകൾ നമ്മുടെ മുമ്പിൽ, അല്ലെങ്കിൽ വണ്ടിയിൽ പോകുമ്പോൾ ഇത് ബൈബിൾ മുഴുവൻ നമുക്ക് പ്ലേ ചെയ്യാനുള്ള പെൻ ഡ്രൈവ്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മേക്ക് യൂസ് ചെയ്തുകൊണ്ട് ഈ ദൈവവചനത്തിൽ കൂടുതൽ അടിയുറച്ച് വളരാനാണ് ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്ന് നമുക്ക് മറക്കാതിരിക്കാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഈ വെല്ലുവിളികളെ നമുക്ക് തിരിച്ചറിയാം. നമ്മൾ ഒന്നാമതായിട്ട് ക്രിസ്തുവിനെ എന്നും വഹിക്കുന്നവരായി മുമ്പോട്ട് പോവുക. രണ്ടാമതായിട്ട് നമ്മൾ പങ്കെടുക്കുന്ന ദിവ്യബലിയുടെ ശക്തി നമ്മൾ തിരിച്ചറിയുക, വിശ്വാസം കൂട്ടുക. 3, ദൈവവചനം കൂടുതൽ ആഴത്തിൽ പഠിച്ചുകൊണ്ട് ഈ വിശുദ്ധനെ പോലെ ജീവിക്കുന്നതിന് വേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നേ ദിനം ഈ വിശുദ്ധ ബലി മധ്യേ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ തിരുനാൾ കുർബാന താഴെ പറയുന്നവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. മേരി തോറോ ആൻഡ് ഫാമിലി, KG ജോൺസൺ ആൻഡ് ഫാമിലി, എത്തേൽ, ജസ്മി, ഷേർലി ഹൽട്ടൺ ആൻഡ് സെബാസ്റ്റ്യൻ ഡിസിൽവ. നമ്മുടെ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ദൃശ്യവും ദൃശ്യവും അദൃശ്യവുമായ അദൃശ്യവുമായ എല്ലാറ്റിന്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏകകർത്താവും ജാതനായ ഏകപുത്രനും എല്ലാ യുഗങ്ങൾക്കും മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനുമായ യേശുക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിനുള്ള ദൈവവും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യയിൽ ഏകനുമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ട് മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു. പോന്തിയസ് പിലാത്തോസിന്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ടു. വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് 3-ാം ദിവസം ഉയർക്കുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയുമില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാരോട് സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പോസ്തലികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിനായുള്ള ഏകജ്ഞാന സ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും വരാനിരിക്കുന്ന യുഗത്തിലെ ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. പ്രിയ സഹോദരരെ, സ്നേഹത്തിൻ്റെ കൽപ്പന നൽകിയ കാരുണ്യവാനായ ദൈവപിതാവിൻ്റെ മുൻപിൽ നമ്മുടെ എളിയ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിക്കാം. സ്നേഹസ്വരൂപനായ ദൈവമേ, തിരുസഭയെ നയിക്കുവാൻ അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ലയോ പാപ്പായെയും ഞങ്ങളുടെ രൂപതാധ്യക്ഷൻ പീറ്റർ പോൾ പിതാവിനെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രതിസന്ധികളിൽ തളരാതെ തങ്ങളിൽ വരമേൽപ്പിക്കപ്പെട്ട അജഗണത്തെ വിശുദ്ധിയുടെ പാതയിലൂടെ നയിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവനായ ദൈവമേ, അങ്ങേ വിളിക്ക് പ്രത്യുത്തരം നൽകിക്കൊണ്ട് ജീവിതം അംഗീകരിച്ച എല്ലാ വൈദികരും സന്യസ്തരും തങ്ങളെ അങ്ങേക്ക് സ്വയം സമർപ്പിക്കുവാനും അങ്ങേ രക്ഷാകര ദൗത്യത്തിൽ പങ്കാളികളാകുവാനും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവനായ ദൈവമേ,
ഈ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരനോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ആദ്യം ചെന്ന് അനുരഞ്ജനപ്പെടണമെന്ന് കൽപ്പിച്ച അങ്ങേ തിരുസുതനെ അനുസരിച്ചുകൊണ്ട് തങ്ങളുടെ അനുദിന ജീവിതങ്ങളിൽ ഞങ്ങളുടെ ചുറ്റുമുള്ളവരോട് നിരപരാധികം ശ്രമിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ചൈതന്യം ഞങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ പകരുവാൻ ഇടയാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാന പാലകനായ ദൈവമേ, രാജ്യം ഭരിക്കുന്ന എല്ലാ നേതാക്കളും പരസ്പര സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യത്തിലും രാജ്യം ഭരിക്കുവാൻ വേണ്ട ഉൾക്കാഴ്ച നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹസമ്പന്നനായ ദൈവമേ, ഇന്നത്തെ തിരുനാളിന് വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, ആഗ്രഹിച്ചിട്ട് വരാൻ സാധിക്കാത്ത എല്ലാവർക്കും വിശുദ്ധ അന്തോണീസിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും എന്നും ഉണ്ടാകുകയും ഈശോയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാനുള്ള വരവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനായ ദൈവമേ, മരണം മൂലം ഈ ലോകവാസം വെടിഞ്ഞ എല്ലാ ആത്മാക്കളും പറുദീസായിൽ സ്വർഗീയ മാലാഖമാരോടൊപ്പം അങ്ങേ തിരുമുഖം കണ്ട് ആനന്ദിക്കുവാൻ വേണ്ട കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹപിതാവേ, ഇന്നത്തെ ഞങ്ങളുടെ സമൂഹങ്ങളിൽ പല വിധത്തിലുള്ള വിശ്വാസരാഹിത്യം നിമിത്തം വിഷമിക്കുന്നവർക്കും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ക്ലേശിക്കുന്ന എല്ലാ മക്കളും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകാപരമായി ജീവിക്കുന്നതിന് വേണ്ട കൃപ നൽകുന്നതിന് വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ദൈവമേ, ഞങ്ങളുടെ സഹോദരങ്ങളോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും ഉപാധികളില്ലാതെ അവരെ സ്നേഹിക്കുവാനും കഴിയുന്നവരായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. വേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിത അലിവോടെ ജീവയാഗം തിരുബലിയാൽ മാറ്റിടണേ. ഈ യാഗവേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിത അലിവോടെ ജീവയാഗം തിരുബലിയാൽ മാറ്റിടണേ. കണ്ണീർ കണങ്ങളാൽ ഈ കാസയും വേദന നിറയുമി പീലാസയും. കണ്ണീർ കണങ്ങളാൽ ഈ കാസയും വേദന നിറയുമി പീലാസയും. അപ്പവും വീഞ്ഞുമാ ഞാനിതാ അണയുന്നു സാദരം നിന്നിൽ. അപ്പവും വീഞ്ഞുമായി ഞാനിതാ അണയുന്നു സാദരം നിന്നിൽ. സ്വീകരിക്കൂ
ജീവയാഗം യോഗ്യമാകുവാൻ നിൻ കൈകളിൽ എന്നിലേകിടുന്നു. ഈ യാഗവേദിയിൽ എന്നെ സമ്പൂർണമായി നൽകുന്നിത അലിവോടെ ഈ ജീവയാഗം തിരുബലിയായി മാറ്റിടണേ. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ അർപ്പണം ഞങ്ങളെ ശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ തിരുമനസ് നിറവേറ്റുന്നവർക്ക് അത് നിത്യമായ പ്രതിഫലത്തിന് നിദാനമായി തീരുകയും ചെയ്യുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോട് കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങേ പ്രിയപുത്രൻ വഴി അങ്ങ് മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടാവായിരിക്കുന്ന പോലെ ഏറ്റവും കാരുണ്യവാനായ ഉദ്ധാരകനുമാണ്. ആകയാൽ സർവസൃഷ്ടിജാലങ്ങളും യഥായോഗ്യം അങ്ങേക്ക് സേവനമനുഷ്ഠിക്കുകയും വീണ്ടെടുക്കപ്പെട്ട സകലതും സമുചിതമായി അങ്ങേ സ്തുതിക്കുകയും അങ്ങേ വിശുദ്ധർ ഒരേ ഹൃദയത്തോടെ അങ്ങേ വാഴ്ത്തുകയും ചെയ്യുന്നു. അതിനാൽ ഞങ്ങളും സകല മാലാഖമാരോട് കൂടെ ആഹ്ലാദ പുരസ്സരം നിരന്തരം അങ്ങേ വാഴ്ത്തി സ്തുതിച്ച് പ്രകീർത്തിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ നിരുപമമങ്ങേ മഹിമകളാ നിറഞ്ഞു മഹിയും വിണ്ടലവും നിരുപമമങ്ങേ മഹിമകളാ നിറഞ്ഞു മഹിയും വിണ്ടലവും ഹോശാന ഹോശാന അത്യുന്നതങ്ങളിലോശാന കർത്താവിൻ തിരുനാമത്തിൽ വരുമോ ഏറ്റം ധന്യനുമായി കർത്താവിൻ തിരുനാമത്തിൽ വരുമോ ഏറ്റം ധന്യനുമായി ഹോശാന ഹോശാന അത്യുന്നതങ്ങളിലോശാന ഹോശാന ഹോശാന അത്യുന്നതങ്ങളിലോശാന. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സുമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു.
ഇപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രം എടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. മരണം വരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉത്ഥാനം ചെയ്തു നീ, ഞങ്ങൾക്ക് ജീവനേകി. വരണേ വിമോക്താവാ, മഹിമ പ്രതാപമോടെ. വരണേ വിമോക്താവാ, മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമും വ്യാപിച്ചിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ലിയോ പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സഹോദരങ്ങളെയും അങ്ങോർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും പ്രത്യേകമായി ഈ ദിവ്യബലിയിൽ പങ്കുകൊള്ളുന്ന എല്ലാ ദൈവജനത്തിൻ്റെയും അവരുടെ നിയോഗങ്ങളിലേക്കും കനിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് വിശുദ്ധ അന്തോണീസ് പുണ്യങ്ങളോടുമൊപ്പം നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവത്കൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെ പോ നിന്നുള്ളം പാരിലും ആയിടേണം. അന്നു വേണ്ടുന്നു ആഹാരമെന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടെ ശാന്തി നൽകേണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീത്. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും
രക്തം ഞാൻ കാണുന്നിതാ ഈ തിരുവോസ്തിയിൽ. ത്യാഗത്തിനാഴം ഞാൻ അറിയുന്നിതാ ഈ ദിവ്യകൂദാശയിൽ. ഹൃദയം നാദനായി നൽകാം ഈ സ്നേഹകൂദാശയിൽ. അഭയം നാദനിലെന്നാ മഹിയിൽ ഭാഗ്യമതല്ലോ. ഓരോ നിമിഷവും എന്നിൽ സ്നേഹം തൂകിടുന്നവൻ. ആരും നൽകാത്ത സ്നേഹം നാഥൻ നൽകിയിടും. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ. സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. അറിയിപ്പ്. കുർബാനയ്ക്ക് ശേഷം മിനി ഹാളിൽ വെച്ചിട്ട് തിരുനാളിൻ്റെ റിഫ്രഷ്മെൻറ്റ് വിതരണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ആരും കുർബാന കഴിഞ്ഞ ഉടനെ പോകാതെ എല്ലാവരും മിനി ഹാളിലേക്ക് വരണമെന്ന് താല്പര്യപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ ഭോജനത്താൽ പരിപോഷിതരായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യഥാർത്ഥത്തിൽ ജീവിക്കുന്ന അതേ ഭോജനമെന്നും തേടുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടുവരണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിന് നന്ദി. വിശുദ്ധ അന്തോണീസിൻ്റെ അനുഗ്രഹ പ്രാർത്ഥന. ഓ ധന്യനായ വിശുദ്ധ അന്തോണീസെ, നന്മകളുടെ നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുമെന്ന് ഞങ്ങൾ അറിയുന്നു. നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിനും അങ്ങേക്ക് അസാധ്യമായ ഒന്നുമില്ല. ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾ അങ്ങേക്ക് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ. ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും, പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ പരമപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ. ശാന്തനും സ്നേഹസമ്പൂർണമായ വിശുദ്ധ അന്തോണീസെ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും. ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ, എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിലകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ. ഉദാരതയും സ്നേഹമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാവങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, അങ്ങ് വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോണീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തനപരങ്ങളാലും ധന്യനാക്കുന്നതിന് അങ്ങ് തിരുളമായല്ലോ. അങ്ങേ കൃപാകടാക്ഷത്താൽ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗ്ഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞങ്ങളുടെ രക്ഷകനും പരിപാലകനുമായ പുണ്യതമ്പുരാനെ, ദൈവസ്നേഹത്തിൻ്റെയും പരിപാലനയുടെ അടയാളമായ ഈ അപ്പത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. ഇത് പങ്കുവയ്ക്കുമ്പോൾ ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ അവിടുത്തേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ അവിടുത്തെ ആത്മാവിനെ നയിക്കപ്പെട്ടുകൊണ്ട് അവിടുത്തെ കരങ്ങളിൽ ഉപകരണങ്ങളായി ഈ അന്തോണീസിനെ പോലെ മാറുവാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കിയ എല്ലാവരെയും കുടുംബങ്ങളെയും അതിനുവേണ്ടി സഹകരിച്ചവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര. തിരുനാളിന് ഡൊണേഷൻ കൊടുത്തവരുടെ പേര് വിളിക്കുമ്പോൾ ഒന്ന് തിരുവാങ്ങേണ്ടതാണ്. മേരി ടൗറോ, കെ.ജി. ജോൺസൺ ആൻഡ് ഫാമിലി, ജെയ്സൺ ആൻഡ് ആനി, ജോയ്സി ജോസഫ്, പി.ജെ. ജോസ്, രമ്യ, റസ്റ്റീൻ, ഡൈഡൻ ഡിസിൽവ, ഷാലേറ്റ്, ഏമി, ഈഥേൽ, തോമസ് ജോസഫ്, അലക്സാണ്ടർ, അൻസില മേരി ആൻഡ്രോ, സ്നേഹ മേഘ, ജഷ്മി, ഷെരിൽ ഹെൽട്ടൺ, സെബാസ്റ്റ്യൻ ഡിസിൽവ. നമുക്കെല്ലാവർക്കും മിനി ഹാളിലേക്ക് പോകാം. സുപ്രസീദന വിശുദ്ധനേ, പാതുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസീദന വിശുദ്ധനേ, പാതുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ
ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെന്നും പൊഴിക്കണേ. വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെന്നും പൊഴിക്കണേ. അത്ഭുത പ്രവർത്തനത്താ സുപ്രസിദ്ധനം വിശുദ്ധനേ ആദുവായിലെ അന്തോണിയെ ആര്യതിൽ കൃപ ചൊരിയണേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. വിശുദ്ധ പുരുഷന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.